Hello guys, ellarkum Calcutta foodies like swagatham. Appo innu nammle nallaru mango cheesecake aanu undakkunnathu, no bake mango cheesecake aanu. Pala aalkarum cake undakkunna time cake hard aayi povunna prashnangalokke parayunnathu kettittund. Appo idin angathoru prashnamilla. Appo ningalkku ellavarkum veettil try cheyyavunnathe ullu. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. അപ്പൊ ഇതൊരു എക്സ്പെൻസീവ് കേക്ക് ആണ്. അപ്പൊ നമുക്ക് വീട്ടില് കമ്പാരിറ്റീവ്ലി ചീപ്പർ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഇല്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്ക. ചീസ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ബിസ്ക്കറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ മേരി ബിസ്ക്കറ്റാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി നമുക്ക് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 80 ഗ്രാം മെൽറ്റഡ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൗൾഡിലേക്ക് ഈവൻ ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ചെയ്തു തീരുന്ന വരെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. അടുത്തത് നമ്മൾ 2 മാങ്ങയാണ് ഇവിടെ എടുത്തത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 പോർഷനായിട്ട് ഇങ്ങനെ 2 കപ്പിലായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വെള്ളത്തിലേക്ക് ഒരു 10 ഗ്രാം ജെലറ്റിൻ ഇട്ടിട്ട് അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് നമുക്ക് ക്രീം ചീസൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിലൊരു 500 ഗ്രാം ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ ഈ വീട്ടിൽ ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു 1/2 കപ്പ് പൗഡർ ഷുഗർ ആഡ് ചെയ്യാം. ഒരു 1/2 ടീസ്പൂൺ വെനില എസെൻസും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റിവെച്ച മാംഗോയുടെ പ്യൂറേ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഇതൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ട് വരണം. ഇനി നമുക്കിതിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം. ഒരു 150 ഗ്രാം ഒക്കെ വരെ ആഡ് ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് ജെലറ്റിൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഞാൻ ബാറ്റർ ഇതിലെടുത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ബാറ്റർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മൗൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 2-3 മണിക്കൂർ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ടോപ്പ് ലെയറിലേക്ക് ബാക്കിയുള്ള മാങ്ങ ഒന്ന് അടുപ്പത്ത് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കും നമ്മൾ ഒരു 10 ഗ്രാം ജെലറ്റിൻ പുതർത്തി വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തണുത്ത് സെറ്റായിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓവണായിട്ട് വെക്കുന്നതാണ് ചീസ് കേക്ക് ഏറ്റവും നല്ലത്. ചീസ് കേക്ക് ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്രീം ചീസിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.